ദിസ് ചാനൽ. അപ്പോൾ എന്നെ അറിയാത്ത കൂട്ടുകാർക്ക് ഞാൻ എന്നെ പരിചയപ്പെടുത്തി തരാം. എൻ്റെ പേര് ആർദ്ര. അപ്പോൾ ഞാൻ 6ാം ക്ലാസ് മുതൽ +1 വരെ എടുക്കുന്നുണ്ട്. സ്റ്റേറ്റ് സിലബസ് ആണ് ഞാൻ എടുക്കുന്നത്. അതേപോലെ തന്നെ എല്ലാ സബ്ജക്റ്റും കവർ ചെയ്യുന്നുണ്ട്. എല്ലാ ലെസൺസും മലയാളം എക്സ്പ്ലനേഷനോടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിൻ്റെ നോട്ട്സും അതേപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആൻസറും നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഭാഗങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കഷ്ടപ്പെട്ട് തപ്പി കണ്ടുപിടിച്ച് തരുന്നുണ്ട്. സോ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കറിയാം ഈ ഒരു നോട്ട്സും അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ പോയി നോക്കിയിട്ടാണ് ഇതിലത്തെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് ഞാൻ കണ്ടുപിടിച്ച് തരുന്നത്. സോ നിങ്ങൾക്ക് എനിക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റുന്ന ആ കൂടി ഒരു കാര്യമാണ്. അതെന്താണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പോൾ ആ ഒരു ബ്ലെസ്സിങ്സ് നമുക്ക് ഉണ്ടാവും അല്ലേ. നമ്മൾ അവരെയും കൂടി സഹായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക. നിങ്ങൾ ലൈക്ക് അടിച്ചുകൊണ്ട് എനിക്ക് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും എനിക്ക് നല്ലൊരു മോട്ടിവേഷൻ കിട്ടും. പിന്നെ നിങ്ങൾക്ക് വല്ല ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ അപ്പം തന്നെ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോസ് ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് പാർട്ട് കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ എന്താണ് ഡിസ്കസ് ചെയ്തത്? നമ്മൾ 7ാം ക്ലാസ്സിലത്തെ സയൻസിൻ്റെ ഫസ്റ്റത്തെ ചാപ്റ്റർ ആയിട്ടുള്ള എന്താണ് ഫസ്റ്റത്തെ ചാപ്റ്ററിൻ്റെ പേര്? റീപ്പിംഗ് ഗോൾഡ് ഫ്രം സോയിൽ. ആ ഒരു ചാപ്റ്ററിൻ്റെ പകുതിയോളം ഭാഗം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ നമ്മൾ പാഠം മാത്രമല്ല അതിൽ വായിച്ചത്, അതിൽ എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ട്, അതിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിൻ്റെയൊക്കെ ആൻസർ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മലയാളം എക്സ്പ്ലനേഷനോടെയാണ് ഞാൻ ആ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ വീഡിയോ കണ്ടവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഫസ്റ്റത്തെ പാട്ട് കാണാത്ത കുട്ടികളാണെങ്കിൽ എന്തായാലും പോയി ഫസ്റ്റത്തെ പാട്ട് കാണണം, എന്നിട്ട് വേണം സെക്കൻഡ് പാട്ട് കാണാൻ. ഓക്കെ, എന്നിട്ട് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത് ബഡ്ഡിങ്. ഓക്കെ, നമ്മൾ ലെയറിങ് പഠിച്ചു, ഗ്രാഫ്റ്റിംഗ് പഠിച്ചു. ഇനി നമുക്ക് പഠിക്കാനുള്ളതാണ് ബഡ്ഡിങ്. ഓക്കെ, എന്താണ് ഈ ബഡ്ഡിങ്? In this method, a bud is grafted instead of grafting a branch to another plant. അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് ലെയറിങ് ആണെങ്കിലും ഗ്രാഫ്റ്റിംഗ് ആണെങ്കിലും നമ്മൾ എന്താണ് ചെയ്തത്? നമുക്ക് ഏത് ചെടിയാണോ വേണ്ടത് നമ്മൾ ആ രണ്ട് ചെടികളും കൂടിയിട്ട് ആ രണ്ട് ചെടികളുടെ കൊമ്പും കൂടി കൂട്ടി ചേർത്തിട്ട് നമ്മൾ കെട്ടി വെച്ചിട്ട് അതിൽ നിന്നാണ് നമ്മൾ പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് അല്ലേ. പക്ഷേ ഇവിടെ നമ്മൾ ആ രണ്ട് കൊമ്പുകളല്ല നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. നമ്മളിവിടെ എന്താണ് ഉപയോഗിക്കുന്നത്? ബഡാണ്, മുകളങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ ചെയ്യുന്നത്? ഗ്രാഫ്റ്റഡ് എന്ന് വെച്ചാൽ ഒട്ടിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് ഒട്ടിക്കുന്നത്? ബഡാണ്. ഓക്കെ, മുകളങ്ങളാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏത് ചെടിയിൽ നിന്നാണോ വേണ്ടത് ആ ചെടീൻ്റെ മുകളങ്ങൾ കൊണ്ടുവന്ന് നമ്മുടെ കയ്യിലുള്ള ചെടിയിൽ അത് നമ്മളത് ബഡ് ചെയ്ത് വെക്കും. ഓക്കെ, അതിനെയാണ് ഈ ബഡ്ഡിങ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്കതിൻ്റെ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു സെൻറ്റൻസ് ഉണ്ട്. എന്താണ്? ദിസ് മെത്തേഡ് ക്യാൻ ബി യൂസ്ഡ് ടു പ്രൊഡ്യൂസ് ഫ്ലവേഴ്സ് ഓഫ് ഡിഫറെൻറ്റ് കളേഴ്സ്. അപ്പോൾ ഈ ബഡ്ഡിങ് യൂസ് ചെയ്തിട്ട് പലതരം കളറുള്ള ഫ്ലവേഴ്സ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇൻ ദ സെയിം പ്ലാന്റ്. കണ്ടോ, ഒരു പ്ലാന്റിൽ തന്നെ നമുക്ക് പല കളർ നിറമുള്ള പൂക്കൾ നമുക്ക് കിട്ടാൻ സാധിക്കും. ബഡ് ഓഫ് അതർ വെറൈറ്റീസ് ക്യാൻ ബി ഗ്രോൺ ഓൺ ഇൻഡിജിനസ് വെറൈറ്റീസ്. അപ്പം നമ്മുടെ കയ്യിലുള്ള ചെടികളിൽ നിന്ന് തന്നെ നമുക്ക് ഈ ബഡ്ഡിങ് ഉപയോഗിച്ചിട്ട് കുറേ തരം കളറുള്ള പൂക്കൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്കതിൻ്റെ മെത്തേഡ് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ച് വെക്കണം. അതേപോലെ തന്നെ അതിൻ്റെ പിക്ചറും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഓക്കെ, ഇനി നമുക്കതിൻ്റെ സ്റ്റെപ്സ് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്താണ്? കട്ട് ഓഫ് ദ ബഡ് ഫ്രം എ ക്വാളിറ്റി പ്ലാന്റ്. അപ്പം നല്ല ക്വാളിറ്റി ഉള്ള പ്ലാന്റിൽ നിന്ന് ബഡ് കളക്ട് ചെയ്യാം. ഓക്കെ, ബഡ് നമ്മൾ മുറിച്ചെടുക്കുക. ബഡ് എന്ന് വെച്ചാൽ എന്താ? മുകളങ്ങൾ. അപ്പോൾ ആ പിക്ചറിൽ കണ്ടോ, അത്ര ഉണ്ടാവുള്ളൂ മുകളങ്ങൾ. അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റാം. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ്, മേക്ക് എ ടീ ഷേപ്പ്ഡ് കട്ട് ഓൺ ദ പ്ലാന്റ് ഓൺ വിച്ച് ദ ബഡ് ഈസ് ടു ബി ഗ്രാഫ്റ്റഡ് ആൻഡ് ലീവ് ദ ബാർക്ക് ഓപ്പൺ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ചെടിയിൽ എന്താണ് ഒരു ടീ ഷേപ്പ്ഡ് ഒരു കട്ട് ഉണ്ടാക്കുക. ഓക്കെ, ടീ ഷേപ്പ് ഓട്ട ഉണ്ടാക്കുക. നിങ്ങൾ കണ്ടോ, ആ പിക്ചറിൽ കണ്ട പോലെ തന്നെ ടീ ഷേപ്പ് ഒരു ഓട്ട ഉണ്ടാക്കുക. ഓൺ വിച്ച് ദ ബഡ് ഈസ് ടു ബി ഗ്രാഫ്റ്റഡ് ആൻഡ് ലീവ് ദ ബാർക്ക് ഓപ്പൺ. അപ്പോൾ അത് കട്ട് ചെയ്ത് കളയരുത്, അതൊന്ന് ചെത്തി ഒന്ന് അടർത്തി ഒന്ന് വെക്കുക. ഓക്കെ, എന്നിട്ട് എന്താണ് മൂന്നാമത്തെ സ്റ്റെപ്പ്? ഇൻസേർട്ട് ദ ബഡ് ഇൻ ടു ദ ടീ ഷേപ്പ്ഡ് കട്ട് ഓഫ് ദ ബാർക്ക്. ഇനി നമ്മുടെ കയ്യിലുള്ള ബഡ് ആ ഒരു നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ ഉള്ളിൽ കയറ്റി വയ്ക്കുക. വ്രാപ്പ് ഇറ്റ് ഇൻ സച്ച് എ വേ ദാറ്റ് ദ ബഡ് ഈസ് എക്സ്പോസ്ഡ്. അപ്പോൾ എന്താണ്? നമ്മളത് വ്രാപ്പ് ചെയ്യണം, അതിനി കെട്ടി വെക്കണം. പക്ഷേ ബഡ് നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന രീതിയിൽ അത് കെട്ടി വെക്കണം. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? കട്ട് ഓഫ് ദ അപ്പർ പാർട്ട് ഓഫ് ദ സ്റ്റോക്ക് വെൻ ദ ബഡ് അറ്റെയിൻസ്
പ്രോപ്പർ ഗ്രോത്ത്. അപ്പോൾ എന്താണ്, അതൊക്കെ ഒന്ന് നല്ലവണ്ണം വലുതായി വരുന്ന സമയത്ത് നമ്മുടെ സ്റ്റോക്കിൽ നിന്ന് വേറെ വല്ല ഇലകളോ അതേപോലെ തന്നെ കൊമ്പുകളോ ഒക്കെ വളരുകയാണെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കളയണമെന്നാണ് പറയുന്നത്. അപ്പോൾ സ്റ്റെപ്പ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്, നമ്മൾ ആദ്യം എന്താണ് നല്ല ക്വാളിറ്റിയുള്ള ചെടിയിൽ നിന്ന് ബഡ് കട്ട് ചെയ്ത് മാറ്റുക. പിന്നെ നമ്മുടെ കയ്യിലുള്ള ചെടിയിൽ ഒരു T ഷേപ്പ് ഓപ്പൺ ഉണ്ടാക്കിയിട്ട് ഒരു ഓട്ട ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ബഡ് കയറ്റി വെച്ചിട്ട് അത് നമ്മൾ കെട്ടി വെക്കണം. എന്നിട്ട് അത് അത്യാവശ്യം നന്നായി വളരുന്ന സമയമാകുമ്പോൾ നമ്മൾ സ്റ്റോക്ക് എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള വേരുള്ള ചെടി, ആ ഒരു ചെടിയിൽ നിന്ന് എന്തെങ്കിലും വേറെ ഇലകളോ എന്തെങ്കിലും കൊമ്പുകളൊക്കെ വളർന്ന് അതൊക്കെ കട്ട് ചെയ്ത് കളയണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ബഡ്ഡിങ്ങിൻ്റെ സ്റ്റെപ്പ് വരുന്നത്. ഇനി അടിയിൽ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ റോസാ ചെടി ഉണ്ടാവും അല്ലേ. അപ്പോൾ റോസാ ചെടിയിൽ ഇതുപോലെ തന്നെ ബഡ്ഡിങ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കളർ മാറ്റാൻ പറ്റുമെന്ന്, ആ പൂക്കളുടെ കളർ മാറ്റാൻ പറ്റുമെന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്യാനാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇനി നമുക്കൊരു ആക്ടിവിറ്റി തന്നിട്ടുണ്ട്. ആ ഒരു ആക്ടിവിറ്റി നമുക്ക് നോക്കാം. നൗ വി ആർ ഫെമിലർ വിത്ത് ഡിഫറെൻറ്റ് മെത്തേഡ്സ് ടു പ്രൊഡ്യൂസ് സുപ്പീരിയർ വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്ലെറ്റ്സ് അല്ലേ. ഇപ്പം നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റ് ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാ മെത്തേഡും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിൻ്റെ സ്റ്റെപ്പ് അടക്കം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എക്സാമിൻ ദ ഇൻഫർമേഷൻ ഗീവൺ ഇൻ ദ ടേബിൾ ബിലോ ആൻഡ് ആൻസർ ദ ഫോളോയിങ് ക്വസ്റ്റ്യൻ. അപ്പോൾ അടിയിൽ ബോക്സ് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ആ ബോക്സ് നിങ്ങൾ നന്നായി മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം അടിയിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിന് ആൻസർ ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് വായിക്കാം. ക്രോപ്പ് വെറൈറ്റി 1 വെറൈറ്റി 2. ഓക്കെ, ഇപ്പോൾ വെറൈറ്റി 1 എന്തൊക്കെയാണെന്ന് നോക്കാം. ലോങ് ലൈഫ് സ്പാൻ, നല്ല ഐസ് ഉണ്ട്. ലോ yield എന്ന് വെച്ചാൽ അധികം അത്ര വിളവൊന്നും തരാത്ത ഒരു ചെടിയാണ്. ആക്റ്റീവ് ഗ്രോത്ത് ഇൻ അവർ സോയിൽ, നമ്മുടെ മണ്ണിലൊക്കെ നന്നായി വളരും. ഹൈ റെസിസ്റ്റൻസ് ടു ഡിസീസ്, രോഗങ്ങളിൽ നിന്നൊക്കെ എന്താണ് റെസിസ്റ്റ് ചെയ്ത് നിൽക്കും എന്ന് വെച്ചാൽ രോഗങ്ങളൊന്നും പെട്ടെന്ന് പിടിപെടില്ല. നീഡ്സ് ലെസ് നെർച്ചറിങ്, അപ്പോൾ കുറച്ചൊക്കെ പരിപാലിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് വായിച്ചപ്പോൾ തന്നെ മനസ്സിലായി ഇത് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടാവുന്ന ചെടികളോ മരങ്ങളോ അതിനെയാണ് ഇത് മെയിനായിട്ട് പറയുന്നത്. ഓക്കെ, ഇനി വെറൈറ്റി 2 അതിലെന്താണ് പറയുന്നത്, ഷോർട്ട് ലൈഫ് സ്പാൻ, അതിന് കുറച്ച് ആയുസേ ഉള്ളൂ. ഹൈ yield, പക്ഷെ നല്ല വിളവ് തരും. പുവർ ഗ്രോത്ത് ഇൻ അവർ സോയിൽ, നമ്മുടെ മണ്ണിലൊക്കെ കുറച്ചേ വളരുള്ളൂ. ലോ റെസിസ്റ്റൻസ് ടു ഡിസീസ്, പെട്ടെന്ന് ഒരു രോഗം വന്നാൽ അത് അങ്ങനെ മരിച്ചു പോകും. നീഡ്സ് മോർ നെർച്ചറിങ്, നന്നായി പരിപാലിക്കണം. അപ്പോൾ അത് നമുക്ക് മനസ്സിലായല്ലേ, നമ്മൾ ഉണ്ടാക്കുന്ന തൈയായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ആ ക്വസ്റ്റ്യൻ വായിക്കാം. എക്സാമിൻ ദ പെക്യുലാരിറ്റീസ് ഓഫ് ദ 2 വെറൈറ്റീസ്. വാട്ട് ആർ ദ മെത്തേഡ്സ് ദാറ്റ് ക്യാൻ ബി അഡാപ്റ്റഡ് ടു പ്രൊഡ്യൂസ് ഗുഡ് സാപ്ലിങ്സ് വിത്ത് ദ ക്വാളിറ്റീസ് ഓഫ് ബോത്ത് ദ വെറൈറ്റീസ്. അപ്പോൾ ഈ 2 വെറൈറ്റീസിൻ്റെ നല്ല ക്വാളിറ്റിയിൽ നമ്മൾ 2 വെറൈറ്റി ഇവിടെ പഠിച്ചു. ആ 2 വെറൈറ്റികളുടെ ക്വാളിറ്റിയുള്ള ഒരു ചെടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് മെത്തേഡാണ് യൂസ് ചെയ്യേണ്ടത്, ഗ്രാഫ്റ്റിങ്ങും ബഡ്ഡിങ്ങും. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം, വിച്ച് വെറൈറ്റി ക്യാൻ ബി സെലക്റ്റഡ് എസ് സ്റ്റോക്ക് ആൻഡ് വിച്ച് വൺ എസ് സ്കിയോൺ. ഇതിൽ ഏത് വെറൈറ്റി ആയിരിക്കും സ്റ്റോക്ക്, അതേപോലെ തന്നെ ഏതായിരിക്കും ഈ സ്കിയോൺ. അപ്പോൾ ഈ സ്റ്റോക്ക് എന്ന് വെച്ചാൽ എന്താണ്, നമ്മൾ വേരോട് എടുക്കുന്ന ചെടീനെയാണ് സ്റ്റോക്ക് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമുക്കറിയാം വെറൈറ്റി 1 ആണെന്ന്. ഇനി സ്കിയോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ വേറെ ഒരു ചെടിയിൽ നിന്ന് കൊണ്ടുവന്ന് അതിൽ നിന്നുണ്ടാവുന്നതിനെയാണ് ഈ സ്കിയോൺ എന്ന് പറയുന്നത്. നമുക്കറിയാം സെക്കൻഡ് വെറൈറ്റി 2 ആണെന്ന്. ഓക്കെ, ഇനി വാട്ട് വുഡ് ബി ദ ക്വാളിറ്റീസ് ഓഫ് ദ പ്ലാന്റ് ഫോർമ്ഡ് ബൈ കമ്പൈനിങ് ദ 2 വെറൈറ്റീസ്. ഈ 2 വെറൈറ്റീസിൽ നമ്മൾ 2 വ്യത്യസ്തമായിട്ടുള്ള ചെടികളാണ് നമ്മൾ ഒരുമിപ്പിക്കുന്നത്. അപ്പോൾ ആ 2 വെറൈറ്റികൾ കൂടി ഒരുമിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ നല്ല കാര്യങ്ങളുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ ക്വാളിറ്റീസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ 2 ചെടികളും കൂടി കൂട്ടിയിട്ട് പുതിയ ചെടി ഉണ്ടാവുന്നതിന് എന്തൊക്കെ ക്വാളിറ്റീസ് ഉണ്ടാവും, ലോങ് ലൈഫ് സ്പാൻ, അപ്പോൾ എന്താ കുറേ കാലം ജീവിക്കാൻ പറ്റും. നല്ല ആയുസ് ഉണ്ടാവും. ഹൈ yield എന്ന് വെച്ചാൽ എന്താ, നല്ല വിളവ് കിട്ടും. ഹൈ റെസിസ്റ്റൻസ് ടു ഡിസീസ്, എന്താണ് രോഗങ്ങളിൽ നിന്നൊക്കെ നന്നായി പ്രതിരോധിക്കും. നീഡ്സ് ലെസ് നെർച്ചറിങ്, അപ്പോൾ കുറച്ചൊക്കെ പരിപാലിച്ചാൽ മതി. അപ്പോൾ 2 ചെടികളും കൂടി കൂട്ടിയിട്ട് ഉണ്ടാവുന്ന ചെടിക്ക് ഇത്രയൊക്കെ ക്വാളിറ്റീസാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി വയ്ക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ പഠിക്കുകയും ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ടോപ്പിക്ക് നോക്കാം. അതാണ് കമ്പൈനിങ് ക്വാളിറ്റീസ്. We have seen so far how plants of the same kind but with different qualities are combined together to form good quality sapling. അപ്പം നിങ്ങൾ ചില ഇതുകൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, എന്താണ് ഒരേ സ്പീഷ്യസ് ആയിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഇനം മരമായിരിക്കും. പക്ഷേ ഇവിടെ നല്ല കുറേ ഇവിടെ നമ്മുടെ വീട്ടിൽ ഒരു തെങ്ങുണ്ടെന്ന് വിചാരിക്കും. അതേപോലെ തന്നെ ഈ പച്ചക്കറിക്കും അതേപോലെ തന്നെ ഈ തേങ്ങയൊക്കെ വിൽക്കുന്ന ആളുടെ പറമ്പിൽ പോയിട്ട് ഒരു തെങ്ങ് നോക്കാം. അപ്പോൾ ആളുടെ തെങ്ങിൽ കുറേ നല്ല തേങ്ങകൾ കാണാം, പക്ഷെ നമ്മുടെ കയ്യിൽ അത്ര തേങ്ങകൾ കാണാനില്ല. അപ്പോൾ അവിടെ ആൾ എന്താണ് ചെയ്തത്, നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട് അല്ലേ, എന്ത്, നമുക്കതൊന്ന് ഒരു വട്ടം കൂടി വായിച്ചു നോക്കാം. വി ഹാവ് സീൻ സോ ഫാർ ഹൗ പ്ലാന്റ്സ് ഓഫ് ദ സെയിം കൈൻഡ് ബട്ട് വിത്ത് ഡിഫറെൻറ്റ് ക്വാളിറ്റീസ് അല്ലേ. നമുക്ക് ഒരേ ഇനത്തിലുള്ള മരങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള ക്വാളിറ്റീസ് ഉണ്ട്, ഗുണങ്ങളുണ്ട്. ആർ കമ്പൈൻ ടുഗദർ ടു ഫോം ഗുഡ് ക്വാളിറ്റി സാപ്ലിംഗ്. അപ്പോൾ അങ്ങനത്തെ വ്യത്യസ്തമായിട്ടുള്ള ക്വാളിറ്റീസ് ഉള്ള രണ്ട് ചെടികൾ, ഓക്കെ, ഒരേ ഇനത്തിൽപ്പെട്ട രണ്ട് ചെടികളും കൂടിയിട്ട് ഒരുമിപ്പിച്ചിട്ട് പുതിയൊരു ചെടി ഉണ്ടാക്കുക. ഓക്കെ, അതാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇനി നമുക്ക് അടിയിൽ രണ്ട് പിക്ചർ കണ്ടിട്ടുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ. ആദ്യത്തെ എന്താണ്, വെൽ കോസ്റ്റ് ടോൾ. അപ്പോൾ അതിൻ്റെ പേര് വെൽ കോസ്റ്റ് ടോളാണ്. നെക്സ്റ്റ് പിക്ചറിൽ ചാവക്കാട് ഓറഞ്ച്. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ വെറൈറ്റി, അതിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഒന്നാമത്തത് എന്താ, നല്ല ഹൈറ്റ് ഉണ്ട് അല്ലേ, 20 to 30 മീറ്റർ ഹൈറ്റ് ഉണ്ട്. ഈൽഡ് ഇൻ 6 to 10 ഇയേഴ്സ്, 6 തൊട്ട് 10 വർഷത്തിൻ്റെ ഉള്ളിൽ അതിൽ വിളവ് കിട്ടും, നമുക്ക് തേങ്ങ കിട്ടും. ലൈഫ് സ്പാൻ ഓഫ് 18 to 100 ഇയേഴ്സ്, അതിൻ്റെ ആയുസ് 100 വർഷം വരെയാണ്. ഗ്രീൻ കളർഡ് കോക്കനട്ട് അല്ലേ, ആദ്യത്തെ തെങ്ങിൽ നമുക്ക് കാണുന്നത് പച്ച കളറായിട്ടുള്ള തേങ്ങയാണ്. അതേപോലെ തന്നെ അതിൻ്റെ എക്സാമ്പിൾ തന്നിട്ടുണ്ട്. വെസ്റ്റ് കോസ്റ്റ് ടോൾ, ഈസ്റ്റ് കോസ്റ്റ് ടോൾ, ലക്ഷദ്വീപ് ഓർഡിനറി. അപ്പോൾ അതിൻ്റെ എക്സാമ്പിൾ നിങ്ങൾ പഠിച്ചു വയ്ക്കുക. ഇനി അപ്പുറത്തെ ഫോട്ടോയിൽ എന്താണെന്ന് നിങ്ങൾക്ക് കാണുന്നത്, ഡ്രാഫ്റ്റ് വെറൈറ്റിയിൽ അതിനത്ര ഹൈറ്റ് ഒന്നുമില്ല, 8 to 10 മീറ്റർ ഹൈറ്റ്. ഈൽഡ് ഇൻ 4 to 5 ഇയേഴ്സ്, അപ്പോൾ 4-5 വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ വിളവ് കിട്ടും. ലൈഫ് സ്പാൻ ഓഫ് 30 to 35 ഇയേഴ്സ്, 30 to 35 വർഷം വരെയാണ് അതിൻ്റെ ആയുസ് ഉള്ളത്. യെല്ലോ ഓറഞ്ച് ബ്രൗൺ കളേർഡ് കോക്കനട്ട്, അതിൻ്റെ ഒരു കോക്കനട്ടിൻ്റെ കളർ കണ്ടോ നിങ്ങൾ, നമ്മുടെ പച്ച തേങ്ങേൻ്റെ പോലെയാണോ? അല്ല, ഒരു ഓറഞ്ചും യെല്ലോ കളറും ബ്രൗൺ കളറൊക്കെയാണ് അതിൻ്റെ എക്സാമ്പിളാണ് ഈ ചാവക്കാട് ഓറഞ്ച്, ചാവക്കാട് ഗ്രീൻ, അങ്ങനെയൊക്കെ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഒരേ ഇനത്തിൽപ്പെട്ട തെങ്ങാണത്, പക്ഷേ രണ്ടെണ്ണം വ്യത്യസ്തമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായെന്ന് തോന്നുന്നുണ്ട്. ഇനി നിങ്ങളത് നോക്കിയേ. ഇനി നമുക്ക് അതിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഫൈൻഡ് ഔട്ട് ദ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസ്അഡ്വാൻറ്റേജസ്. എന്താണ് അതിൻ്റെ നല്ല ഗുണം, ചീത്ത കാര്യങ്ങളും ഓഫ് ടോൾ ആൻഡ് ഡ്വാഫ്റ്റ് വെറൈറ്റീസ് ആൻഡ് റൈറ്റ് ദം ഡൗൺ. അപ്പോൾ നമുക്ക് ടോൾ വെറൈറ്റീനെ കുറിച്ച് നമ്മൾ രണ്ട് വെറൈറ്റീനെ പറ്റി നമ്മൾ പഠിച്ചു അല്ലേ. ടോൾ വെറൈറ്റീനെ പറ്റിയിട്ടും പഠിച്ചു, ഡ്രാഫ്റ്റ് വെറൈറ്റീനെ പറ്റിയിട്ട് പഠിച്ചു. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജസും ഡിസ്അഡ്വാൻറ്റേജസും എഴുതാനാണ് പറയുന്നത്, മെറിറ്റും ഡിമെറിറ്റും എഴുതാനാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ടോൾ വെറൈറ്റീൻ്റെ അഡ്വാൻറ്റേജസും ഡിസ്അഡ്വാൻറ്റേജസും നോക്കാം. അതിൻ്റെ അഡ്വാൻറ്റേജസ്, നല്ല ഗുണം പറയുന്നത് ലൈഫ് സ്പാൻ ഈസ് ഓഫ് 80 to 100 ഇയേഴ്സ് അല്ലേ, അതിന് ആയുസ് 100 വർഷം വരെ ഉണ്ട്. അതിൻ്റെ ഡിസ്അഡ്വാൻറ്റേജസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, 20 to 30 മീറ്റർ ഹൈറ്റ്, അതിന് 30 മീറ്ററൊക്കെ ഹൈറ്റ് ഉണ്ട്. ഓക്കെ, അതേപോലെ തന്നെ 6 തൊട്ടിട്ട് 10 വർഷത്തിൻ്റെ ഉള്ളിലാണ് നമുക്ക് വിളവ് കിട്ടുള്ളൂ. അതാണ് അതിൻ്റെ ഡിസ്അഡ്വാൻറ്റേജസ്, ചീത്ത വശം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഡ്വാഫ്റ്റ് വെറൈറ്റീൻ്റെ അഡ്വാൻറ്റേജസും ഡിസ്അഡ്വാൻറ്റേജസും നോക്കാം. അപ്പോൾ ഡ്വാഫ്റ്റിൻ്റെ അഡ്വാൻറ്റേജസ് നോക്കിയേ, 8 to 10 മീറ്ററാണ് അതിൻ്റെ ഹൈറ്റ് അല്ലേ, പെട്ടെന്ന് നമുക്ക് തേങ്ങ എടുക്കാം. ഈൽഡ് ഇൻ 4 to 5 ഇയേഴ്സ്, 4 തൊട്ട് 5 വർഷത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വിളവ് കിട്ടി തുടങ്ങും. അതിൻ്റെ പൊട്ടവശം എന്ന് പറയുന്നത് 30 to 35 വർഷം വരെയാണ് അതിന് ആയുസുള്ളൂ. അപ്പോൾ നമ്മൾ അഡ്വാൻറ്റേജസും ഡിസ്അഡ്വാൻറ്റേജസും പഠിച്ചു. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. What will be the qualities of a new seed produced by combining tall and dwarfed varieties? ഇപ്പോൾ ഈ ടോൾ വെറൈറ്റിയും ടോൾ വെറൈറ്റിയും അതേപോലെ തന്നെ ഈ ഡ്വാഫ്റ്റ് വെറൈറ്റിയും കൂടി ഒരുമിപ്പിച്ചാൽ, ഓക്കെ, അത് കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് എന്തൊക്കെ അഡ്വാൻറ്റേജസ് കിട്ടും. അപ്പോൾ ഈ ടോൾ വെറൈറ്റി അതുപോലെ തന്നെ ഡ്വാഫ്റ്റ് വെറൈറ്റിയും കൂടി ഒരുമിപ്പിച്ചിട്ട് വേറൊരു ചെടി ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക. അപ്പോൾ അതിലുണ്ടാവുന്ന ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, നമുക്കത് നോക്കാം. അതിനൊരു മീഡിയം ഹൈറ്റ് ഉണ്ടാവും, അത്യാവശ്യമൊക്കെ ഒരു ഹൈറ്റ് ഉണ്ടാവും. 4 തൊട്ട് 5 വർഷത്തിൻ്റെ ഉള്ളിൽ നമുക്കതിൽ നിന്ന് വിളവ് കിട്ടും. ലോങ് ലൈഫ് സ്പാൻ, അപ്പോൾ ഒരു 100 വർഷം വരെ അതിന് ആയുസ്സുണ്ട്. ഓക്കെ, ഇതാണ് ക്വാളിറ്റീസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഹൈബ്രിഡൈസേഷൻ ഈസ് ദ മെത്തേഡ് ഓഫ് പ്രൊഡ്യൂസിങ് ന്യൂ സീഡ്സ് ത്രൂ ആർട്ടിഫിഷ്യൽ പോളിനേഷൻ. അപ്പോൾ ഹൈബ്രിഡൈസേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ പുതിയ സീഡ് ഉണ്ടാക്കുക, പുതിയ വിത്ത് ഉണ്ടാക്കുക ത്രൂ ആർട്ടിഫിഷ്യൽ പോളിനേഷൻ. അതൊരു മെത്തേഡാണ്. ഓക്കെ,
ബിറ്റ്വീൻ ആർട്ടിഫിഷ്യൽ പോളിനേഷൻ എവിടെയാണ് നമ്മൾ നടത്തുന്നത്? ബിറ്റ്വീൻ പ്ലാന്റ്സ് ഓഫ് ദ സെയിം സ്പീഷ്യസ് ബട്ട് ഓഫ് ഡിഫറെൻറ്റ് ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇനത്തിൽ പെട്ടിട്ടുള്ള, ഇപ്പം നമ്മൾ മുകളിൽ തെങ്ങിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അത് ഒരു ഇനമാണല്ലോ, അത് 2 തെങ്ങാണ്, പക്ഷേ അത് ഡിഫറെൻറ്റ് ക്യാരക്ടറിസ്റ്റിക്സ് ആണ് അവർക്കുള്ളത്. അപ്പോൾ ഒരു ഇനത്തിൽ പെട്ടിട്ടുള്ള 2 ചെടികളിൽ നിന്ന് ഒരു നല്ല ക്വാളിറ്റി ഉള്ള സീഡ് ഉണ്ടാക്കാം. ഓക്കെ, ആർട്ടിഫിഷ്യൽ പോളിനേഷൻ ഉപയോഗിച്ചിട്ട് ആ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട്, അതിനെയാണ് ഈ ഹൈബ്രിഡൈസേഷൻ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ മുകളിൽ 2 ടോൾ വെറൈറ്റി തെങ്ങ് കണ്ടു, അതുപോലെ തന്നെ ഡ്വാർഫ്ഡ് വെറൈറ്റി തെങ്ങ് കണ്ടു. അപ്പോൾ ഈ 2 തെങ്ങിൽ നിന്നാണ് നമുക്ക് വേറൊരു നല്ല പ്ലാന്റ് കിട്ടിയത് അല്ലേ. അപ്പോൾ അതിനെയാണ് ഈ ഹൈബ്രിഡൈസേഷൻ എന്ന് പറയുന്നത്. സീഡ്സ് ഫോർമഡ് ഇൻ ദിസ് മാനർ മേ കമ്പൈൻ അഡ്വാൻറ്റേജസ്, ഡിസഡ്വാൻറ്റേജസ് ആൻഡ് മിക്സ്ഡ് ക്വാളിറ്റീസ് ഓഫ് ബോത്ത് ദ പാരൻറ്റ് പ്ലാന്റ്സ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ എന്താണ്, ആ 2 തെങ്ങിൻ്റെയും അല്ലേ അതിൻ്റെ നല്ല വശവും ചീത്തവശവും അതേപോലെ തന്നെ അവരുടെ മൊത്തം ക്വാളിറ്റീസ്, അവരുടെ എല്ലാ ഗുണങ്ങളും കൂടി മിക്സ് ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ ഹൈബ്രിഡൈസേഷൻ എന്താണെന്ന് മനസ്സിലായെന്ന് തോന്നുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് പേജിലോട്ട് കിടക്കാം. ഹൈബ്രിഡ് വെറൈറ്റി കോക്കനട്ട് ട്രീയിൽ, അപ്പോൾ നമ്മൾ ആ ഒരു പേജിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരേ ഇനത്തിൽ പെട്ടിട്ടുള്ള 2 തെങ്ങുകളും കൂടി 2 തെങ്ങുകളും കൂടി കൂട്ടിയിട്ടാണ് അതിൽ നിന്ന് നമ്മളൊരു പുതിയ ഒരു വിത്ത് നമ്മൾ എടുത്തു. അപ്പോൾ അതിൽ നമുക്ക് നല്ല നല്ല ക്വാളിറ്റീസ് കിട്ടി. അതേപോലെ തന്നെ നമ്മൾ കുറേ തെങ്ങുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, അതിൻ്റെ പേരാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഒന്നാമത്തെയാണ് ചന്ദ്രലക്ഷ. അപ്പോൾ ഏത് 2 തെങ്ങുകൾ കൂടിയിട്ടാണ് ആ ഒരു തെങ്ങുണ്ടായത്? ലക്ഷദ്വീപ് ഓർഡിനറിയും ചാവക്കാട് ഓറഞ്ചും. ഓക്കെ, ഇനി ചന്ദ്രശങ്കര, അത് ഏത് 2 തെങ്ങുകൾ കൂടിയിട്ടാണ്? ചാവക്കാട് ഓറഞ്ചും വെസ്റ്റ് കോസ്റ്റ് ടോളും. ഇനി ലക്ഷ്യഗംഗ, ഏത് 2 തെങ്ങുകൾ കൂട്ടിയിട്ടാണ് ആ ഒരു തെങ്ങുണ്ടായത്? ലക്ഷദ്വീപ് ഓർഡിനറിയും ഗംഗബോധം. ഓക്കെ, ആ 2 തെങ്ങുകളും കൂട്ടിയിട്ടാണ് നമുക്ക് ലക്ഷ്യഗംഗ ആ ഒരു തെങ്ങ് ഉണ്ടായത്. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടിയത്തെ ആ ഒരു സെൻറ്റൻസ് വായിക്കാം. ഗുഡ് ക്വാളിറ്റി സീഡ്സ് ഓഫ് പാഡി, വെജിറ്റബിൾ എക്സെട്ര ഹാവ് ഓൾസോ ബീൻ ഡെവലപ്ഡ് ഇൻ ദിസ് മാനർ. ലെറ്റ് us ഫെമിലറൈസ് ourselves വിത്ത് സം ഓഫ് ദി സീഡ്സ്. ഇതേപോലെ തന്നെ ഈ നെല്ലിൻ്റെയും അതേപോലെ തന്നെ പലതരം പച്ചക്കറികൾക്കും നമ്മൾ ഇതേ മെത്തേഡ് ഉപയോഗിച്ചിട്ട് നല്ല നല്ല ക്വാളിറ്റീസ് നമ്മൾ ഓരോ പച്ചക്കറിയിലും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പേരുകൾ നമുക്ക് പഠിച്ചു വയ്ക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാം പഠിച്ചു വയ്ക്കേണ്ട. ഓക്കെ, അപ്പോൾ നേരത്തെ നമ്മൾ തെങ്ങിൻ്റെ കാര്യം പറഞ്ഞു അല്ലേ. അപ്പോൾ ഒരേ ഇനത്തിൽ പെട്ടിട്ടുള്ള ആ 2 തെങ്ങുകൾ കൂട്ടിയിട്ടാണ് നമുക്ക് പുതിയ നല്ല ക്വാളിറ്റി ഉള്ള വേറൊരു ചെടി കിട്ടിയത്. അതേപോലെ തന്നെ നമുക്ക് പാഡി ആണെങ്കിലും നെല്ലാണെങ്കിലും പയറാണെങ്കിലും മുളകാണെങ്കിലും വെണ്ടയ്ക്കായ ആണെങ്കിലും വഴുതനങ്ങ ആണെങ്കിലും തക്കാളി ആണെങ്കിലും നമ്മളിങ്ങനെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ 2-3 പേര് നിങ്ങൾ പഠിച്ചു വയ്ക്കുക. ഓക്കെ, ഇപ്പോൾ പാഡീൻ്റെ ആണെങ്കിൽ പവിത്ര, അന്നപൂർണ, ഇപ്പോൾ പീൻ്റെ ആണെങ്കിൽ ഭാഗ്യലക്ഷ്മി, ജ്യോതിക, ഗ്രീൻ ചില്ലിൻ്റെ ആണെങ്കിൽ ഉജ്വല, അനുഗ്രഹ, ലേഡി ഫിംഗറിൻ്റെ ആണെങ്കിൽ കിരൺ, അനാമിക, ബ്രിഞ്ചാളുടെ സൂര്യ, ഹരിത, ടൊമാറ്റോൻ്റെ മുക്തി, അനഘ, അക്ഷയ. മിക്കതും നമ്മുടെ ക്ലാസ്സിലത്തൊക്കെ പേരുകളാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു എളുപ്പവഴിയിൽ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി നിങ്ങൾ ആ പിക്ചർ നോക്കുക. പവിത്രയും സൽകൃതിയും ജ്യോതികേൻ്റെയും നീലിമേൻ്റെയും അനുഗ്രഹേൻ്റെയും അക്ഷയേൻ്റെ ഒക്കെ നിങ്ങൾ ഒരു പിക്ചർ നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നല്ല രീതിയിൽ തന്നെ വിളവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ പുതിയ ടെക്നോളജികളുടെ ഓരോ ഉപകാരങ്ങൾ. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സ്. അപ്പോൾ വാട്ട് ഷുഡ് ബി മെയ്ഡ് പോസിബിൾ ഇൻ ദ അഗ്രികൾച്ചർ സെക്ടർ? അഗ്രികൾച്ചർ സെക്ടറിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മളിനി കൊണ്ടുവരണം? ഒന്നാമത്തത് ഹൈ ഈൽഡ്, നല്ല ഉയർന്ന വിളവ് വേണം. രണ്ടാമത്തത് ക്വിക്ക് ഈൽഡ്, പെട്ടെന്ന് നമുക്ക് വിളവ് കിട്ടണം. അടുത്തത് റെസിസ്റ്റൻസ് ടു ഇൻഫെക്ഷൻ, വല്ല രോഗങ്ങൾ വരുമ്പോൾ അതിനെ നമ്മൾ പ്രതിരോധിക്കണം. ലോവർ നെർച്ചറിങ് കോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പരിപാലിക്കുന്നതിൻ്റെ ചിലവുകൾ അല്ലേ, അപ്പോൾ അതിൻ്റെ വളത്തിൻ്റെയും അതിൻ്റെയൊക്കെ ചിലവുകൾ കുറയ്ക്കണം. അവൈലബിലിറ്റി ഓഫ് ക്വാളിറ്റി സീഡ്സ്, നല്ല ക്വാളിറ്റി ഉള്ള വിത്തുകൾ നമുക്ക് കിട്ടണം. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് പേജിൽ നോക്കാം. അതിനെക്കാട്ടും മുന്നേ നിങ്ങൾ അവിടെ കണ്ടോ പ്രിയങ്ക എ ന്യൂ ലിപ്പിനെക് yield. മണ്ണൂത്തി, പ്രിയങ്ക എ ന്യൂ bitter gourd variety is making new leaps in productivity. This variety was developed by the Kerala Agriculture University. It is a seed variety that grows well in the climatic condition of Kerala. അപ്പോൾ നിങ്ങളൊരു കൈപ്പയ്ക്ക കണ്ടില്ലേ, അതിൻ്റെ പേരാണ് പ്രിയങ്ക എന്നത്.
അപ്പോൾ ആ പ്രിയങ്ക നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു മെത്തേഡിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇത് എവിടെ നിന്നാണ് അത് ഡെവലപ്പ് ചെയ്തത്? കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയാണ് അത് കണ്ടുപിടിച്ചത്. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുന്ന ഒരു കയ്പ്പയ്ക്കാണ് ഈ പ്രിയങ്ക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കാണുന്ന ബോക്സസൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഇനി നമുക്ക് നെക്സ്റ്റ് പേജ് നോക്കാം. അവിടെ എന്താണ് ചോദിച്ചിരിക്കുന്നത്? അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫംഗ്ഷൻ ടു ഫുൾഫിൽ ദിസ് നീഡ്സ്. അപ്പോൾ എന്തിനാണ് ഈ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് വർക്ക് ചെയ്യുന്നത്? എന്തിനാണ് ഈ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്? ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ എന്തിനാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹൈ yield ആയിട്ടുള്ള വിത്തുകൾ തരാനായിട്ടും പെട്ടെന്ന് ഉണ്ടാവുന്ന വിത്തുകൾ തരാനായിട്ടും അതേപോലെ തന്നെ ഈ ചെടികൾക്കൊക്കെ ഉണ്ടാകുന്ന അസുഖങ്ങളിൽ നിന്ന് എങ്ങനെ അതൊക്കെ പ്രതിരോധിക്കാം, അതേപോലെ തന്നെ ഇങ്ങനെ കുറഞ്ഞ ചിലവിൽ എങ്ങനെയൊക്കെ അത് നമുക്ക് പരിപാലിക്കാം, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സീഡ്സ് എങ്ങനെയൊക്കെ നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ ഇരിക്കുന്നത്. ഓക്കെ, ഇനി എന്താണ്? ഈസ് ദർ എനി അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻ യുവർ ലൊക്കാലിറ്റി? നിങ്ങളുടെ അവിടെ ഇതുപോലത്തെ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ടാവും. ഹാവ് യു വിസിറ്റഡ് എനി സച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ? നിങ്ങൾ ഇങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് പോയിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് സം ഓഫ് ദ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻ അവർ സ്റ്റേറ്റ്. നമ്മുടെ കേരളത്തിലുള്ള കുറച്ച് അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരും സ്ഥലമാണ് ഇവിടെ പറയുന്നത്. നമുക്കതൊന്ന് നോക്കാം. ഫസ്റ്റത്തെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, അത് മണ്ണൂത്തിയിലാണ്, തൃശ്ശൂരിലുള്ളത്. ഓക്കെ, ഇത് സെൻട്രൽ ട്യൂബർ ക്രോപ്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് CTCRI എവിടെയാണുള്ളത്? തിരുവനന്തപുരത്താണ്. ഇനി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പൈസസ് റിസർച്ച് കോഴിക്കോടിലുള്ളത്. റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ ഉള്ളത് കോട്ടയത്ത്. സെൻട്രൽ പ്ലാന്റെയിൻ ക്രോപ്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത് കാസർഗോഡിൽ. റീജിയണൽ റിസർച്ച് സെൻറ്റർ ഓഫ് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ചില അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റീസ് ഉള്ളത്. അതിൻ്റെ സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ പേരുകളൊക്കെ പഠിച്ചു വയ്ക്കുക. ഇനി നിങ്ങൾ അതിൻ്റെ അപ്പുറത്ത് കണ്ട ഒരു ബോക്സ് ടിഷ്യൂ കൾച്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ടിഷ്യൂ കൾച്ചർ, എന്താണ് അതിൻ്റെ അഡ്വാൻറ്റേജസ്, എന്താണ് അതിൻ്റെ ഡിസഡ്വാൻറ്റേജസ്, അതിൻ്റെ എക്സാമ്പിൾസ് അതൊക്കെയാണ് സാധാരണ ചോദിക്കാറ്. അപ്പോൾ നമുക്കതൊന്ന് വായിച്ചാലോ? വായിക്കാം. Tissue culture is the process of producing a new generation from a cell or tissue of a plant. അല്ലേ? അപ്പോൾ എന്താണ് ഒരു സെൽ? ഒരു കുഞ്ഞൊരു സെൽ. ഓക്കെ, അതേപോലെ തന്നെ ടിഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സെൽ തന്നെയാണ് ടിഷ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടിഷ്യൂ കൾച്ചർ എന്ന് വെച്ചാൽ എന്താണ്? ഒരു ചെടീൻ്റെ ഒരു കുഞ്ഞൊരു സെല്ല് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഒരു കുഞ്ഞൊരു ഭാഗം ഉപയോഗിച്ചിട്ട് അതേ ക്വാളിറ്റിയുള്ള വേറൊരു ചെടി ഉണ്ടാക്കുന്നതിനെയാണ് ഈ ടിഷ്യൂ കൾച്ചർ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കൊന്ന് വായിച്ചാലോ? ദ ടിഷ്യൂ കൾച്ചർ ഈസ് ദ പ്രോസസ് ഓഫ് പ്രൊഡ്യൂസിങ് എ ന്യൂ ജനറേഷൻ ഫ്രം എ സെൽ ഓർ ടിഷ്യൂ ഓഫ് എ പ്ലാന്റ്. ഒരു ചെടീൻ്റെ ഒരു ഭാഗം ഉപയോഗിച്ചിട്ട്, ഓക്കെ, ഒരു കുഞ്ഞേ പാർട്ട് ഉപയോഗിച്ചിട്ട് ചെടികൾ ഉണ്ടാക്കുന്നത്, അതിൻ്റെ അതേ ക്വാളിറ്റിയുള്ള ചെടികൾ ഉണ്ടാക്കുന്നതിനെയാണ് ടിഷ്യൂ കൾച്ചർ എന്ന് പറയുന്നത്. പ്ലാന്റ്ലെറ്റ്സ് വിത്ത് ഓൾ പാരൻ്റൽ ക്വാളിറ്റീസ് ക്യാൻ ബി ഡെവലപ്ഡ് ത്രൂ ദിസ് ടെക്നോളജി. അപ്പോൾ ഈ ഒരു ടെക്നോളജി, ഈ ഒരു ടിഷ്യൂ കൾച്ചർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ മാതൃ പ്ലാന്റിൻ്റെ എല്ലാ ക്വാളിറ്റിയുള്ള ചെടി തന്നെയായിരിക്കും നമുക്ക് കിട്ടുക. ദിസ് ടെക്നോളജി ഈസ് എഫക്റ്റീവ്ലി പ്രാക്ടീസ്ഡ് ഇൻ പ്ലാന്റ്സ് ലൈക്ക് പ്ലാന്റീൻ, പെപ്പർ, കാർഡമൻ, പൈനാപ്പിൾ എക്സെട്ര. ഈ ഒരു ടെക്നോളജിയാണ് നമ്മൾ സാധാരണ വാഴയ്ക്കും കുരുമുളകിനും പൈനാപ്പിളിനും കാർഡമനും ഒക്കെ നമ്മൾ യൂസ് ചെയ്യാറ്. The peculiarity of this technology is that hundreds of plantlets with the same quality of parent plant can be produced from a plant. അപ്പോൾ ഈ ഒരു ടിഷ്യൂ കൾച്ചറിൻ്റെ ഒരു വലിയൊരു അഡ്വാൻറ്റേജ്, ഒരു വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെടിയുടെ ഒരു കുഞ്ഞ ഭാഗം ഉപയോഗിച്ചിട്ട് കുറേ ചെടികൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതിൻ്റെ അതേ ക്വാളിറ്റിയുള്ള കുറേ ചെടികൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. The video of conducting ടിഷ്യൂ കൾച്ചർ ഇൻ ദ ലാബറട്ടറി ഈസ് അവൈലബിൾ. ഒബ്സർവ് ദ ഡിഫറെൻറ്റ് സ്റ്റെപ്സ്. അപ്പോൾ ഈ ടിഷ്യൂ കൾച്ചറിൻ്റെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതിൻ്റെ ഒരു വീഡിയോ നിങ്ങളുടെ ലാബറട്ടറിയിലുണ്ട്. അപ്പോൾ അത് പോയി കാണാം. ഓക്കെ, നിങ്ങൾ അതിൻ്റെ പിക്ചർ കണ്ടോ? അടിയിൽ ആ പിക്ചറും കൂടി ഒന്ന് നോക്കാം. ഓക്കെ, ഇനി നമുക്ക്
അത് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്താണ് ഈ ടിഷ്യൂ കൾച്ചർ, എന്താണ് അതിൻ്റെ അഡ്വാൻറ്റേജസ്, എന്താണ് അതിൻ്റെ ഡിസഡ്വാൻറ്റേജസ്, എന്താണ് അതിൻ്റെ എക്സാമ്പിൾസ്, അതിൻ്റെ ഉത്തരം ഞാനിപ്പോൾ കാണിച്ചു തരാം. വാട്ട് ഈസ് ടിഷ്യൂ കൾച്ചർ? എന്താണ് ടിഷ്യൂ കൾച്ചർ? ടിഷ്യൂ കൾച്ചർ ഈസ് ദ പ്രോസസ് ഓഫ് പ്രൊഡ്യൂസിങ് എ ന്യൂ ജനറേഷൻ ഫ്രം എ സെൽ ഓർ ടിഷ്യൂ ഓഫ് എ പ്ലാന്റ്. ഒരു ചെടീൻ്റെ ഒരു കുഞ്ഞേ സെൽ, ഒരു കുഞ്ഞേ ഭാഗം ഉപയോഗിച്ചിട്ട് അതിൻ്റെ അതേ ക്വാളിറ്റിയുള്ള മറ്റൊരു ചെടിയെ ഉണ്ടാക്കുന്നതിനെയാണ് ടിഷ്യൂ കൾച്ചർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് എന്താണ്? പ്ലാന്റ്ലെറ്റ്സ് വിത്ത് ഓൾ പാരൻ്റൽ ക്വാളിറ്റീസ് ക്യാൻ ബി ഡെവലപ്ഡ് ത്രൂ ദിസ് ടെക്നോളജി. മാതൃ പ്ലാന്റിൻ്റെ എല്ലാ ക്വാളിറ്റികളും എല്ലാ ഗുണമേന്മകളും നമുക്ക് ഈ ടിഷ്യൂ കൾച്ചറിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള ചെടികൾക്ക് കിട്ടും. അതേപോലെ തന്നെ അതിൻ്റെ വേറെ ക്വാളിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഒരു കുഞ്ഞേ സെൽ അല്ലെങ്കിൽ ഒരു കുഞ്ഞേ ടിഷ്യൂ, ഒരു കുഞ്ഞൊരു ഭാഗം ഉപയോഗിച്ചിട്ട് നമുക്ക് കുറേ ചെടികൾ നമുക്ക് അതിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു പാരഗ്രാഫ് വായിച്ചാൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എവിടെ നിന്നാണ് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ വേറൊരു ഇതാണ് എക്സാമ്പിൾസ് എന്തൊക്കെയാണ്? പ്ലാന്റിയം, പെപ്പർ, കാർഡമൻ, പൈനാപ്പിൾ എക്സെട്ര. അപ്പോൾ നമ്മൾ ആ ഒരു ബോക്സ് പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, ഇറ്റ് ഈസ് ത്രൂ ദ കൃഷി ഭവൻ ദാറ്റ് സീഡ്സ്, വെറൈറ്റീസ് ആൻഡ് പ്ലാന്റിങ്സ് മെറ്റീരിയൽസ് ഡെവലപ്ഡ് ബൈ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആർ ബ്രോട്ട് ടു ഫാമേഴ്സ്. അപ്പോൾ കൃഷിഭവനിലാണ് ഈ നമ്മൾ ഈ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ സീഡ്ലിങ്സും ഈ പുതിയ പുതിയ വിത്തുകളും അതേപോലെ തന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ കൃഷിഭവനിൽ ആ ഒരു കൃഷിഭവൻ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കൃഷിക്കാർക്ക് കൊടുക്കുന്നത്. ഓക്കെ, വാട്ട് ആർ ദ അതർ സർവീസസ് ദാറ്റ് വി ഗെറ്റ് ഫ്രം ദ കൃഷിഭവനിൽ നിന്ന് നമുക്ക് വേറെ എന്തൊക്കെ സേവനങ്ങൾ നമുക്ക് കിട്ടും? പ്രിപ്പയർ എ റിപ്പോർട്ട് ആഫ്റ്റർ വിസിറ്റിംഗ് എ കൃഷിഭവൻ ഓൺ കളക്ടിങ് ദ ഇൻഫോർമേഷൻ ഫ്രം ദ അഗ്രികൾച്ചർ ഓഫീസ്. നിങ്ങളുടെ അടുത്തുള്ള വല്ല കൃഷിഭവനിൽ പോയിട്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ എന്തൊക്കെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടും, അത് നിങ്ങൾ അതിൻ്റെ ഇൻഫോർമേഷൻസ് കളക്ട് ചെയ്യാനാണ് പറയുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഒരു ആൻസർ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് കൃഷിഭവനിൽ നിന്ന് വേറൊക്കെ കിട്ടുന്ന സേവനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തത് സബ്സിഡി ഫോർ വേരിയസ് ക്രോപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സബ്സിഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ധനസഹായം. നമുക്ക് കുറച്ച് പൈസ കുറഞ്ഞിട്ട് നമുക്ക് ഓരോരോ വിത്തുകളൊക്കെ കളക്ട് ചെയ്യാൻ സാധിക്കും. പെൻഷൻ ഫോർ ഫാർമേഴ്സ്, കൃഷിക്കാർക്ക് പെൻഷൻ കൊടുക്കും. സോയിൽ സാമ്പിൾ ടെസ്റ്റിംഗ് എന്ന് വെച്ചാൽ മണ്ണെങ്കിൽ ടെസ്റ്റ് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടി അതിന് വളരാൻ പറ്റിയ ഇതാണോ, അതേപോലെ തന്നെ ഈ ചെടിക്ക് ഈ ഒരു മണ്ണ് പറ്റുമോ, അതൊക്കെ ടെസ്റ്റ് ചെയ്യും. അതേപോലെ തന്നെ സപ്ലൈ ഫെർട്ടിലൈസേഴ്സ് ആൻഡ് സീഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിത്തുകളും അതേപോലെ തന്നെ വളങ്ങളൊക്കെ അവർ പ്രൊഡ്യൂസ് ചെയ്യും. ഓക്കെ, അവർ സപ്ലൈ ചെയ്യും. ആർക്ക്? കൃഷിക്കാർക്ക്. ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ഹൈ യീൽഡിങ് വെറൈറ്റീസ് ഓഫ് സീഡ്സ് ആൻഡ് സീഡ്ലിങ്സ്, നന്നായി വളരുന്ന നല്ല ക്വാളിറ്റിയുള്ള നന്നായി വിളവ് തരുന്ന സീഡ്ലിങ്സ് അവർ സപ്ലൈ ചെയ്യും. നല്ല നല്ല വിത്തുകൾ അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. പ്രൊവൈഡ് ലേറ്റസ്റ്റ് ടെക്നോളജീസ് ടു ഫാമേഴ്സ്, കൃഷിക്കാർക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജികളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കും. കണ്ടക്ടിങ് ഡെമോൺസ്ട്രേഷൻ ഓഫ് ന്യൂ ടെക്നോളജീസ് ഇൻ ഫാംസ്, അപ്പോൾ അവർക്ക് ഓരോ ടെക്നോളജീസ് എങ്ങനെയാണ് കാണിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് അത് ഉപയോഗിക്കേണ്ടതൊക്കെ അവർ കാണിച്ചു കൊടുക്കുകയും ചെയ്യും. ആര്? കൃഷിഭവൻ. ഓക്കെ, കൃഷിഭവൻ്റെ ഉപയോഗങ്ങൾ, അതിൻ്റെ അഡ്വാൻറ്റേജസ്, ഓക്കെ, അതിൻ്റെ സർവീസസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ എഴുതി വെക്കുക. ഇതൊക്കെ വെച്ചിട്ടൊരു റിപ്പോർട്ട് നിങ്ങൾ തയ്യാറാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ് ഇന്ന് ഇത്ര വരെ എടുക്കുന്നുള്ളൂ. ഇനി നെക്സ്റ്റ് പാർട്ട് ഞാൻ നാളെ തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഇങ്ങനെ ചെയ്യണം ടീച്ചർ, അതേപോലെ തന്നെ ഇങ്ങനത്തെ ആക്ടിവിറ്റി സെക്ഷൻസ് എടുക്കണം, അങ്ങനത്തെ ഓരോ അഡ്വൈസസ് ഉണ്ടെങ്കിൽ അതെന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പം എല്ലാവർക്കും എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും